ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു കപ്പ് കേക്കാണ് തയ്യാറാക്കുന്നത്. അതിനായി നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. 250 ml ഒരു കപ്പിലേക്ക് നമുക്ക് ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മൈദ നിറച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 നുള്ളു ഉപ്പ്, ഇത്രയും നമുക്ക് ഒരു 3 പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റിവെക്കാം. നമ്മളിവിടെ 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനായി വെക്കാം. ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റിലാണ് കപ്പ് കേക്കിൻ്റെ കപ്പ് വെച്ച് കൊടുക്കുന്നത്. പ്രീഹീറ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ പ്ലേറ്റ് കൂടി വെച്ച് കൊടുക്കാം. നമ്മൾ ഒരു ബൗളിലേക്ക് 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം മുട്ട നന്നായി പതഞ്ഞു വരുന്നവരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഇപ്പോൾ നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്ത പഞ്ചസാര കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്തവർക്ക് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. അല്പസമയം കൂടുതൽ എടുക്കുന്നേ ഉള്ളൂ. ഇനി എഗ്ഗ്ലെസ് കേക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മുട്ടയ്ക്ക് പകരം 1/4 കപ്പ് ഇളം ചൂടുള്ള പാൽ ചേർത്താൽ മതിയാകും. എന്നിട്ട് ഈ സെയിം പ്രോസസ്സിൽ തന്നെ ചെയ്താൽ മതിയാകും. മുട്ടയും പഞ്ചസാരയും നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 30 സെക്കൻഡ് ലോ സ്പീഡിൽ അടിച്ചെടുക്കാം. അതിനുശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ചേർത്ത് ഒരു സ്പാച്ചില ഉപയോഗിച്ച് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് ഇളം ചൂടുള്ള 1 ടേബിൾ സ്പൂൺ പാൽ കൂടി ചേർത്ത് ഒന്നുകൂടി പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് കപ്പ് കേക്ക് പേപ്പർ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഒരു ചെറിയ കപ്പ് ഉപയോഗിച്ച് ബാറ്റർ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പിൻ്റെ 1/4 ഭാഗത്തോളം ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഓരോ കപ്പും പ്രീഹീറ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു 25 മിനിറ്റ് ആകുമ്പോഴേക്കും കേക്ക് ബേക്കായി കിട്ടും. നമ്മൾ ബേക്ക് ചെയ്യാൻ വച്ചിട്ട് 25 മിനിറ്റ് ആയിട്ടുണ്ട്. കേക്ക് നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കാം. ഇനി നമുക്കിത് നന്നായി തണുക്കാനായി മാറ്റിവെക്കാം. കേക്ക് ഇപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. അപ്പോൾ കപ്പ് കേക്കിൻ്റെ മോൾഡ് ഇല്ലെങ്കിലും നമുക്ക് സൂപ്പർ കേക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഈ കേക്ക് 2ആയി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ചെറിയൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ക്രീമൊന്നും ഇല്ലേലും ഈ കേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കേക്കാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.